നമസ്കാരം, കൊട്ടാരക്കര മീഡിയയിലേക്ക് സ്വാഗതം. VS ഞങ്ങളുടെ ഹൃദയത്തിലാണ്, VSനോളം വരില്ല മറ്റൊന്നും. കാത്തുനിന്ന മനുഷ്യരെല്ലാം ഒരേപോലെ പറയുന്ന വാക്കുകൾ. കേരളത്തിന്റെ സ്വന്തം സമരപോരാളി VS അച്യുതാനന്ദന്റെ വിലാപയാത്ര കടന്നുവരുന്ന വഴികളിലെല്ലാം കാത്തുനിന്നവർക്ക് പറയാനുള്ളത് ഒന്നുമാത്രം: കണ്ണേ കരളെ VSA, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ. ലക്ഷങ്ങളാണ് പ്രിയ സഖാവിനെ കാണാനായി 3 ജില്ലകളിലായി കാത്തുനിന്നത്. തിരുവനന്തപുരത്തു നിന്നും ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2 ആരംഭിച്ച വിലാപയാത്ര കൊല്ലം ജില്ലയിലേക്ക് പ്രവേശിച്ചത് രാത്രി 12:40 മാത്രമാണ്. സമയമേറെ വൈകിയെങ്കിലും ഉറങ്ങാതെ കാത്തിരിക്കുകയായിരുന്നു കൊല്ലം. VS നടന്ന വഴികളിലൂടെ അവസാന യാത്രയ്ക്കായി പ്രിയ സഖാവ് എത്തിയപ്പോൾ തൊണ്ടയിടറി മുദ്രാവാക്യമുയർത്തിയാണ് അവർ സ്വീകരിച്ചത്. 7 മണിക്കൂറിൽ ആലപ്പുഴയിലെ വസതിയിൽ എത്തുമെന്ന് കരുതിയ വിലാപയാത്ര 17 മണിക്കൂർ പിന്നിടുമ്പോഴാണ് ആലപ്പുഴ ജില്ലയിലേക്ക് കടന്നത്. VSന്റെ വിലാപയാത്ര കടന്നുപോകുന്ന പലയിടങ്ങളിലും രാത്രിയും പുലർച്ചെയും മഴ ശക്തമായി പെയ്തു. എന്നാൽ കോരിച്ചൊരിയുന്ന മഴയ്ക്കും അണയ്ക്കാത്ത സമരത്തീയാണ് VS മനുഷ്യരിൽ കൊളുത്തിയത് എന്നതിന്റെ ഉദാഹരണമായിരുന്നു മഴ നനഞ്ഞും മുദ്രാവാക്യങ്ങളുമായി കാത്തുനിന്ന ജനക്കൂട്ടം. പലരും രാത്രി മുഴുവൻ കാത്തു നിൽക്കുന്നവർ, ചെറിയ കുട്ടികളുമായി എത്തിയവർ ഏറെ. ചോദിക്കുന്നവർക്കെല്ലാം ഒറ്റ ഉത്തരം മാത്രം: VSനെ കാണാതെ മറ്റൊന്നുമില്ല. വിശ്രമമില്ലാത്ത സമരജീവിതമായിരുന്നു VSന്റേത്. മുഖ്യമന്ത്രിയായും പ്രതിപക്ഷ നേതാവായും പാർട്ടി സെക്രട്ടറിയായുമൊക്കെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം VS ജീവിച്ചു പ്രവർത്തിച്ചു. ആയിരങ്ങൾക്ക് തണലും പ്രതീക്ഷയുമായി. ആ പ്രതീക്ഷയുടെ നേർസാക്ഷ്യമായിരുന്നു വഴികളിലുടനീളം കൂടി നിന്ന മനുഷ്യർ. ഒരു മനുഷ്യനു വേണ്ടി ഒരു മനുഷ്യസാഗരം തന്നെ ഒഴുകിയെത്തുന്ന കാഴ്ചയായിരുന്നു. കേരളം ഒഴുകുകയായിരുന്നു VSലേക്ക്. 6 വർഷമായി പൊതുമധ്യത്തിൽ പ്രത്യക്ഷപ്പെടാതെയിരുന്ന ഒരു മനുഷ്യനെ അവസാനമായി കാണാൻ തടിച്ചുകൂടിയ ജനക്കൂട്ടം തെളിയിക്കുന്നത് VS പകർന്ന സമരവീര്യത്തെയാണ്. മക്കളെ VSനെ കാണിക്കാനെത്തിയ രക്ഷിതാക്കളും ഏറെ. VSന്റെ ശരീരം വഹിച്ചുകൊണ്ടുള്ള ബസ് കടന്നു പോകുമ്പോൾ കണ്ണേ കരളെ VSA, ഇല്ല ഇല്ല മരിക്കുന്നില്ല എന്ന് ഏറ്റുവിളിക്കുന്നവരിൽ ആ കുഞ്ഞുങ്ങളുമുണ്ട്. സമര കേരളത്തിന്റെ കണ്ണും കരളുമായ VS തന്റെ അവസാന യാത്ര നടത്തുമ്പോൾ അന്തരീക്ഷത്തിലുയരുന്ന മുദ്രാവാക്യം ഒന്നുമാത്രം: പ്രിയ സഖാവ് മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ.